archbishops, metropolitans, political dignitaries, academicians, and my beloved children in Christ. At the outset, I thank God Almighty for this auspicious occasion. Greater is His love and care to His holy church 200 years ago. My great predecessor from my own little town came south to this town to initiate this phase of learning. And after those 200 years of memorable history, this day, the gracious love of our good Lord has enabled us to commemorate the commencement. Thanks be to God. Again, along with all our faithful, we are thankful to the members of the Joint Commission for Theological Dialogue between the Catholic Church and the Oriental Orthodox Churches for graciously accepting our invitation. I will be making this speech to our faithful in Malayalam, our vernacular, but I would like to make a brief reflection to our guests before that. I have been greatly inspired by the humility and hospitality reflecting in the ministry of His Holiness Pope Francis. In our recent visit to Vatican, at the time of our personal audience with the Pope, when I have mentioned appreciatively on His commendable ministry on how that is becoming a model for all the church leaders, His humble response was that He is a sinner and that He would require the prayers of everybody. We believe that this should be an eye-opener to the theological teachers and students. The Western philosophy once believed that knowledge is power, but the truth remains that knowledge is light. Knowledge of God, of knowing God, is to be light in our path. It should only make us humble. Theological learning, hence, should teach us the art of repentance. This place continued to be a place of theological education for past 200 years. This place has produced renowned theologians, metropolitans, excellent pastors, and leaders of the church. This place is a meeting point of great cultures. For our church, this is the heart of orthodoxy. We have teachers who have been trained in Orthodox, Catholic, and Protestant universities. To you, international delegates, we would like to share our vision of this place as to make this a better platform of exchange of knowledge. Hence, our invitation for you, your church members, or your students is always open. Please do come and stay with us. For me, being a former student of this place, when I visit here, I want to always think as in the Mount of Transfiguration. It is good to be here, but it will be an added joy to ഒരു പ്രധാന കേന്ദ്രമാണ് പഴയ സെമിനാരി. 200 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു പഠിത്ത വീട് ഇവിടെ ആരംഭിക്കത്തക്ക വണ്ണം കുന്നമോളം ദേശത്ത് നിന്ന് വന്നിയ ഇട്ടു പുറപ്പാൻ ഇവിടെ കടന്നു വന്ന് വൈദികർക്ക് ഒരു വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിനായി ആ കാലഘട്ടത്തിലെ രാജകുടുംബവുമായും അതുപോലെ തന്നെ മിഷണറിയുമായുമുള്ള ബന്ധം സ്ഥാപിച്ച് അദ്ദേഹം ആ പഠന വീട് ഇവിടെ ആരംഭിച്ചു. ഇത് മലങ്കര ഓർത്തഡോക്സ് ഫ്രീയാനി സഭയെ സംബന്ധിച്ചിടത്തോളം
ദൈവാനുഗ്രഹത്തിന്റെ കേന്ദ്രമാണ്. ഇന്ന് സഭയുടെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരിടമാണിത്. ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയാണ് പഴയ സെമിനാരി. പഴയ സെമിനാരിയുടെ ആരാധന അഥവാ ചാപ്പലിൽ ആരാധനയിൽ പങ്കെടുത്താൽ ഉണ്ടാകാവുന്ന ആത്മീകമായ അനുഭൂതി എന്ന് പറയുന്നത് അതുല്യമാണ്. ഈ സെമിനാരിയിൽ തന്നെ പഠിച്ച് പരിശീലനം നേടി വൈദികനായി സഭയുടെ സേവനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ഒരു ബലഹീനനാണ് ഞാനും. തീർച്ചയായും അതിൽ അഭിമാനമുണ്ട്. 200 വർഷം പഴക്കമുള്ള ഒരു സെമിനാരി എന്ന് പറയുമ്പോൾ തന്നെ എത്രമാത്രം നമ്മുടെ മനസ്സ് കുളിർമ നമുക്കുണ്ടാകുന്നുണ്ട് എന്ന് നല്ലതുപോലെ നമുക്കറിയാം. കാലത്തിന്റെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സഭയെ സ്നേഹിക്കുവാൻ സമൂഹത്തെ ആദരിക്കുവാൻ ഈ പഠിത്ത വീട് മുഖാന്തരം ഇടയാകണം. ഇവിടെ നിന്ന് ഇറങ്ങുന്ന വൈദിക ശ്രേഷ്ഠർ ലോകത്തിനും സമൂഹത്തിനും ഒരു വലിയ നേട്ടമായിരിക്കണം. ആധുനിക കാലഘട്ടത്തിൽ പലപ്പോഴും കാണുന്നത് സമൂഹത്തിൽ നിന്ന് നമുക്ക് എന്ത് ലഭിക്കും എന്നുള്ള ചിന്തയാണ്. ആ ചിന്തയ്ക്ക് പകരം ഇവിടെ നിന്ന് പരിശീലനം സിദ്ധിച്ച് പുറത്തിറങ്ങുമ്പോൾ എന്ത് സമൂഹത്തിന് നൽകുവാൻ കഴിയുമെന്നുള്ള ഒരു വിചാരമാണ് തീർച്ചയായും ഉണ്ടാകേണ്ടത്. സഭയുടെ ശുശ്രൂഷ മാത്രമല്ല, സമൂഹത്തിനും നമ്മുടെ ജീവിത മുഖാന്തരമായി നന്മയുണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ പഠന പരിശീലനം കൊണ്ട് ദൈവ ഹിതം നിറവേറ്റുവാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ള കാര്യവും മറന്നുപോകാൻ പാടില്ല. തിന്മയും നന്മയും എന്തെന്ന് വേർതിരിച്ചറിയുവാൻ കഴിയാത്ത വിധത്തില് കൂടിക്കരഞ്ഞു പോകുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടാണെന്ന് നമുക്കുള്ളത്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ വൈദിക ജീവിതം എന്ന് പറയുന്നത് സമൂഹത്തിനും അതുപോലെ തന്നെ സഭയുടെ അംഗങ്ങൾക്കും ഒരു മാർഗദർശനം നൽകുന്ന, ഒരു ദിശാബോധം നൽകുന്ന ഒരു വ്യക്തിത്വ ജീവിതം നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ ജീവിതത്തിൽ ധാരാളം പ്രതിബന്ധങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുവാനും സന്നദ്ധതയുണ്ടാകണം. സഹിഷ്ണുത ധാരാളം ആവശ്യമുണ്ട്. ക്രൈസ്തവ ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സകല ശക്തിയിലൂടെ നാം നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാത്രമാണ് നമ്മുടെ പൂർവികന്മാർ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റപ്പെടുന്നുള്ളൂ എന്നുള്ള കാര്യവും മറന്നുകൂടാ. ദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല. ഈ സദസ് ഒരു ചരിത്ര മുഹൂർത്തമാണ്. 200 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പഠിത്ത വീട് ആരംഭിച്ചു. 200-ാം വർഷത്തിന്റെ നിറവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 1 വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളും പദ്ധതികളുമാണ് നാം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇവിടെ 3-4 പിതാക്കന്മാരുടെ അന്ത്യവിശ്രമം ഇവിടെ കൊള്ളുന്നുണ്ട്. ആ പിതാക്കന്മാരിൽ നമുക്ക് ലഭിക്കുന്ന വലിയ പ്രചോദനവും ആവേശവും അത് മുഖാന്തരമായിട്ട് നമ്മുടെ സേവന ജീവിതത്തിന് ശക്തി പകരുവാൻ ഇടയാകണം. അറിവിനേക്കാൾ ഉപരിയായി മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനും നമ്മുടെ ജീവിതം മുഖാന്തരമായി പാവപ്പെട്ടവരോടും ദരിദ്രരോടും അനാഥരോടും കരുണ കാണിക്കുവാനും നമുക്കിടയാകണം. സാധാരണക്കാരോട് ബന്ധപ്പെടുമ്പോൾ അവരുമായി താതാത്മ്യപ്പെട്ട് അവരുടെ വേദനകളെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള ഒരു സേവന ശുശ്രൂഷ നമ്മുടെ ജീവിതത്തിന്റെ എന്നും മുതൽ മുതൽക്കൂട്ടാണ്. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പൂർവിക പിതാക്കന്മാരും അത് തന്നെയാണ് നമ്മോട് ആജ്ഞാപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നാം കരുതേണ്ടത്. ഈ മീനച്ചിലാറിന്റെ കരയിൽ ഒരു വിധത്തിൽ പറഞ്ഞാൽ പ്രകൃതി രമണീയതയെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നാം കഴിയുമ്പോൾ ഒരു ദൈവഹിതം എന്തെന്ന് രുചിച്ചറിയുവാൻ ഇത് മുഖാന്തരമായി കിട്ടണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പഴയ സെമിനാരി സഭയുടെ പൈതൃക മന്ദിരം എന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. സഭയുടെ പൈതൃക മന്ദിരമായി ഇത് തുടരാൻ ഇടയാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഉറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ